These systems are designed to provide an uninterrupted supply of drinking water on demand, compliant with regulations, in line with customer expectations, and with minimal environmental impact. Here's how and why at a glance. Drinking water travels directly from treatment plants to households via pressurized mains. Depending on the topology, we can also pump water into high storage tanks so that the water flows through the system via gravity. The distribution network branches out towards each user's connection point. Special devices and equipment help to regulate water pressure according to fluctuating levels of consumption. Pipe diameter and material is adapted according to the local constraints and the characteristics of the water. The system is managed in small zones, which makes it easier to diagnose problems, do maintenance work, and accurately measure water distribution and consumption volumes. This is how we identify water losses. Leaks are found thanks to acoustic detection techniques or utilization of a tracer gas. At the base of buildings, pumping stations boost the water pressure so that it reaches every floor. We sample and analyze water throughout the network on a daily basis, making water one of the most closely monitored products made for human consumption. Measuring instruments, sensors and probes are installed at key locations throughout the system. Meters measure water consumption at each household. In the network, other meters and instruments provide real-time readings on the flow rate, pressure, vibration levels, and water quality, and detect any leaks or changes in quality as soon as they occur. These instruments transmit data via communication systems. This is what makes drinking water systems smart. All the data converges at a centralized control center. These control centers combine and analyze the data to provide insight about operations or events. This way, analysts have a global view of the network in real time. This is how they can monitor water quality, improve the operation and maintenance of the system, and respond rapidly and transparently, keeping authorities and consumers in the loop. By ensuring a continuous supply of water, while constantly optimizing our network's performance, our solutions are a long-term guarantee of operational efficiency for cities and for customers, the assurance of high-quality yet affordable water. Good morning to all. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഡ്രിങ്കിങ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനെ കുറിച്ചാണ് ഇപ്പോൾ കണ്ട വീഡിയോ. കുറച്ച് മോഡേൺ ആണ്. അത് എന്താ പറയുക, കൺട്രോൾ ചെയ്യുന്നതൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലെ ഒരു മിക്ക വാൾവിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഗേറ്റ് വാൾവായാലും ഗ്ലോബ് വാൽവും നോൺ റിട്ടേൺ വാൾവും അങ്ങനെ കുറേ വാൾവിനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ സാനിറ്ററി ഫിക്സിങ്ങിൽ ഉപയോഗിക്കുന്ന വാൾവിനെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഫ്ലഷ് വാൾവിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വാൾവിൻ്റെ പേരാണ് ഫ്ലോട്ട് വാൾവ്. ഇതാണ് ഫ്ലോട്ട് വാൾവ്. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെ കണ്ടിട്ടുണ്ട്? യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള ആ ഫ്ലഷിങ് ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ വാൾവ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ മാത്രമല്ല ഇത് ഉപയോഗിക്കുക, വാട്ടർ സ്റ്റോറേജ് ടാങ്കിലും ഈ വാൾവ് ഉപയോഗിക്കാറുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് ടൈപ്പ് വാൾവാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഫ്ലഷ് വാൾവ് നോൺ ഓട്ടോമാറ്റിക് ആണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഇത് സ്വയം പ്രവർത്തിക്കുന്നതാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ആയാലും അല്ലെങ്കിൽ വാട്ടർ ടാങ്ക് ആയാലും, ആദ്യം നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ കാര്യം പറയാം. യൂറോപ്യൻ ക്ലോസറ്റിൽ നമുക്കറിയാം ഫ്ലഷ് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം വരും അല്ലേ. പക്ഷേ ആ ബോക്സിൻ്റെ അകത്ത് എപ്പോഴും നിറച്ചു എന്തുണ്ടായിരിക്കണം? ഒരു ലെവലിൽ എന്തുണ്ടായിരിക്കണം? വെള്ളം ഉണ്ടായിരിക്കണം. അപ്പോൾ ആ വെള്ളം അതിലേക്ക് കയറി വരുന്നത് ഈ വാൾവിൻ്റെ പ്രവർത്തനം മൂലമാണ്. ഇനി വാട്ടർ ടാങ്കിൻ്റെ കേസിലാണെങ്കിൽ നമ്മളുടെ ഒരു ടൗൺ ഏരിയ ആണ്, നമ്മൾ ജീവിക്കുന്ന സ്ഥലം ഒരു ടൗൺ ഏരിയ എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെയൊക്കെ വെള്ളം വരുന്നത് കോർപ്പറേഷൻ വാട്ടർ ആയിരിക്കും. അപ്പോൾ കോർപ്പറേഷൻ വാട്ടർ നമ്മൾ എപ്പോഴും വാൾവ് ഓപ്പൺ ആവുക ഒക്കെ ക്ലോസ് ചെയ്യാതൊന്നും എപ്പോഴും നമ്മൾക്ക് അത് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാൾവാണ് ഈ വാൾവ്, ഫ്ലോട്ട് വാൾവ്. ഇതിൻ്റെ പ്രവർത്തനം മൂലം അത് ഓട്ടോമാറ്റിക്കായി ഓൺ ആവുകയും
വെള്ളം നിറയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായി ക്ലോസ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫങ്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എന്നാൽ ഒന്നുകൂടി നോക്കാം. The function of float valve is to shut off the water supply to the tank when the water level reaches a predetermined level. So ഒരു പ്രീഡിറ്റർമിൻഡ് ലെവൽ ഉണ്ടാവും വാട്ടറിന്. ആ ലെവലിനേക്കാൾ താഴെയാണ് വെള്ളം നിൽക്കുന്നതെങ്കിൽ ഈ വാൾവ് ഓപ്പൺ ആവുകയും ഇൻലെറ്റ് കൂടെ വെള്ളം ഈ ടാങ്കിലേക്ക് കയറി വരികയും ചെയ്യും. ഇനി ആ ലെവലിനേക്കാൾ അല്ലെങ്കിൽ ആ ലെവലിന് സെയിം ആണ് വെള്ളം നിൽക്കുന്നതെങ്കിലോ ഈ വാൾവ് ഓപ്പൺ ആവില്ല. ഈ വാൾവ് എന്തായിരിക്കും? ഷട്ട് ഓഫ് കണ്ടീഷനിലായിരിക്കും, ഓഫ് എന്ന കണ്ടീഷനിലായിരിക്കും. സോ ആ ലെവലിനേക്കാൾ താഴെയാണ് വെള്ളമെങ്കിൽ എന്താവും? വെള്ളം അതായത് വാൾവ് ഓപ്പൺ ആവുകയും ദെൻ വെള്ളം ഉള്ളിലേക്ക് കയറി വരികയും ചെയ്യും. ഈ വാൾവിൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത് അതിലെ ഫ്ലോട്ടാണ്. ഫ്ലോട്ട് ഈ ചിത്രത്തിൽ ഒരു ബോൾ ടൈപ്പാണ്. പിന്നെ ഉള്ളത് ഒരു ഇൻലെറ്റ് ഉണ്ടാവും, ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവും. ഔട്ട്ലെറ്റ് എങ്ങോട്ടാണ്? ടാങ്കിൻ്റെ ഉള്ളിലോട്ടാണ്. ദെൻ ഇൻലെറ്റിനെ ഔട്ട്ലെറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഒരു നോസിൽ ഭാഗം. അവിടെ ഒരു നീഡിലുണ്ടാവും. ആ നീഡിലാണ് അല്ലെങ്കിൽ പ്ലഞ്ചർ എന്ന് പറയും. അതാണ് ഉള്ളിലേക്കും പുറത്തേക്കും വരുന്ന ഈ വാൾവിലെ മെയിൻ ഭാഗം എന്ന് പറയുന്നത്. ഈ നീഡിൽ അല്ലെങ്കിൽ ഈ പ്ലഞ്ചർ ഈ ഫ്ലോട്ട് വാൾവായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളൊന്ന് നോക്കുക, ഈ വാൾവ് ഇപ്പോൾ കണ്ടീഷൻ ഓപ്പൺ ആണ്. അതായത് ടാങ്കിലുള്ള വെള്ളം എവിടെയാണ്? താഴെയാണുള്ളത്. ഇനി സപ്പോസ് വെള്ളം എല്ലാം ഇങ്ങനെ പൊങ്ങാണ്, വെള്ളം ഇങ്ങനെ ഇൻലെറ്റിലൂടെ വന്നിട്ട് ആ ടാങ്കിൽ വെള്ളം ഇങ്ങനെ പൊങ്ങാണ്, ഉയരാണ്. ഉയരുമ്പോൾ എന്തായിരിക്കും കണ്ടീഷൻ? ആ ഫ്ലോട്ട് എന്താവും? മുകളിലോട്ട് വരികയും നീഡിൽ എന്താവും? നീഡിൽ ഇൻലെറ്റിലേക്ക് പോവുകയും സോ ആ വാൾവ് എന്ത് ചെയ്യും? ആ ഭാഗത്ത് ക്ലോസ് ആവുകയും ചെയ്യും. തൊട്ടടുത്ത ഫിഗറിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാം. ഇത് കണ്ട, ഇത് വാൾവ് ക്ലോസ് കണ്ടീഷനാണ്. എങ്ങനെയാ? ഈ ടാങ്കിലെ വെള്ളം ഉയർന്ന് മുകളിലോട്ട് വന്നപ്പോൾ ആ ഫ്ലോട്ട് എവിടെയുള്ളത്? മുകളിലുള്ളത് അല്ലേ? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉള്ളിലുള്ള നീഡിൽ എവിടേക്ക് പോകുന്നുണ്ട്? ഇൻലെറ്റിലേക്ക് പോവുകയും ഇൻലെറ്റ് അവിടെ ക്ലോസ് ആവും. അപ്പോൾ ഔട്ട്ലെറ്റിലേക്ക് വെള്ളം വരുമോ? ഇല്ല, വെള്ളം അവിടെ ബ്ലോക്ക് ചെയ്യും. ഈ ഒറ്റൊരു ചിത്രത്തിൽ രണ്ട് കണ്ടീഷനുണ്ട്. വാൾവ് ഓപ്പൺ കണ്ടീഷനുണ്ട്, വാൾവ് ക്ലോസ്ഡ് കണ്ടീഷനുണ്ട്. അപ്പോൾ രണ്ടിലും ഈ ഫ്ലോട്ടിൻ്റെ പൊസിഷൻ നിങ്ങൾ നോക്കിയാൽ ഇതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ ചിത്രം കുറച്ചും കൂടി സൂം ചെയ്ത ചിത്രമാണ്. ഇതിൽ നമ്മൾ ആ നീഡിലിന് അല്ലെങ്കിൽ ആ പ്ലഞ്ചറിന് പകരം നമ്മൾ പറയുന്നത് സ്ലൈഡ് വാൾവ് എന്നാണ്. അതായത് മൂവ് ചെയ്യുന്ന, സ്ലൈഡ് ചെയ്യുന്ന വാൾവ്. ആ വാൾവിൻ്റെ മൂവ്മെൻ്റാണ് നമ്മളെ ഇൻലെറ്റ് പൈപ്പിനെയും ഔട്ട്ലെറ്റ് പൈപ്പിൻ്റെയും ഫ്ലോയിനെ നിയന്ത്രിക്കുന്നത്. അതായത് ഓപ്പൺ ആവുന്നതും ക്ലോസ് ആവുന്നതും ഈ സ്ലൈഡ് വാൾവിൻ്റെ മൂവ്മെൻറ്റ് കാരണമാണ്. എങ്കിൽ ഈ സ്ലൈഡ് വാൾവ് മൂവ് ചെയ്യുന്നതോ ഈ ഫ്ലോട്ട് ഉയരുമ്പോഴും താഴുമ്പോഴും ആയിരിക്കും. ഫ്ലോട്ട് വാൾവിലെ ഫ്ലോട്ട് സാധാരണയായിട്ട് കോപ്പർ അല്ലെങ്കിൽ PVC ഈ രണ്ട് മെറ്റീരിയലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ കൊണ്ടായിരിക്കും ഉണ്ടാക്കിയത്. PVC മീൻസ് പോളി വിനൈൽ ക്ലോറൈഡ് എന്ന മെറ്റീരിയൽ കൊണ്ടായിരിക്കും ഉണ്ടാക്കിയത്. ഇത്രയേ ഉള്ളൂ ഫ്ലോട്ട് വാൾവിനെ കുറിച്ച് പഠിക്കാൻ. ബാക്കി ഇനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇതോടുകൂടി ഏകദേശം വാൾവുകളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക വീട്ടിലിരുന്ന്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.